This is world class. Nothing less. Well, they say at this club, go out there and express yourself. Guys, welcome back to Affable Gamer. നമ്മൾ ഒരു പാക്ക് ഓപ്പണിങ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ എല്ലാ പാക്ക് ഓപ്പണിങ്ങും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അക്കൗണ്ടിൽ ചെയ്യാൻ വെച്ചപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ GP മണിയൊന്നും അത്രയും ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇതെൻ്റെ ഫസ്റ്റ് പാക്ക് ഓപ്പണിങ്ങാണ്. AC മിലാൻ്റെയും ബയൺ മ്യൂണിക്കിൻ്റെ പാക്ക് ഓപ്പണിങ്ങാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഗൈസ്, ഞാനിത് ഫസ്റ്റ് പാക്ക് ഓപ്പണിങ് എൻ്റെ അക്കൗണ്ടിൽ വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ യെസ്റ്റർഡേ ഒരു വീഡിയോ ഓംലെറ്റ് ആർക്കേഡിൽ എന്ന് വെച്ചാൽ എൻ്റെ മറ്റേ ഇതൊക്കെ ഇല്ലേ, ഡബിൾ ഫസ്റ്റ് റിവാർഡ് അതൊക്കെ കളിച്ചതിൽ 200,000 സംതിങ് GP ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ബോക്സിലോ കറക്കി നോക്കി ലെജൻഡിൻ്റെ ഇപ്പോൾ കിടക്കുന്നത് മറ്റേ സീക്കോയും ബെക്കംബോറും നെഡ്വിഡൊക്കെ ഇല്ല, അതൊന്ന് കറക്കി നോക്കി. അതിൽ നിന്ന് എനിക്ക് 3 ലെജൻസിനെ കിട്ടി. ഞാനത് ഓംലെറ്റ് ആർക്കേഡിൽ ലൈവ് ഇട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ലൈവ് വരുന്നതിൻ്റെ ഒപ്പം അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവുമെന്ന് ഗാലറിക്ക് വരുന്നു. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞിട്ട് മനസ്സിലായത് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ചെയ്തത് ഇപ്പം ആയില്ലല്ലോ. അതുകൊണ്ട് ഈ ബോക്സ് ഡ്രോയുടെ പാക്ക് ഓപ്പണിങ് ഞാൻ ഇടില്ല. അപ്പോൾ പക്ഷെ ഞാനതിൽ കിട്ടി, എനിക്ക് ബെക്കംബോറ കിട്ടി. മുമ്പത്തേന്ന് എനിക്ക് ഇനിയസ്റ്റനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കക്കാനെ എനിക്ക് കിട്ടിയിരുന്നു. ഞാൻ 2 പ്രാവശ്യം മറ്റേ AC മിലാൻ്റെ കറക്കിണ്ടായിരുന്നു. 3 പ്രാവശ്യം കറക്കി, 2ാമത്തെ പ്രാവശ്യം കിട്ടിയേ. പിന്നെ ഡെൽ പിയറേനെ കിട്ടി. പിന്നെ ഇയാളും കിട്ടി, ആർച്ചീനെ ആളെയും കിട്ടി. പക്ഷെ അതെനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇത് എനിക്ക് കക്കാനെ കിട്ടിയത് വെറും 200 കോയിൻസിൻ്റെ ഉള്ള. 3 പ്രാവശ്യം കറക്കിയിട്ടുണ്ടായിരുന്നു. 2ാമത്തെ പ്രാവശ്യം കിട്ടിയ 200 കോയിൻസിൻ്റെ കക്കാനെ കിട്ടി. അപ്പം ഇന്ന് ഞാൻ AC മിലാൻ്റെയും ബയൺ മ്യൂണിക്കിൻ്റെയും ചെയ്യാൻ പോണത്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വല്ല ഡൗട്ട്സോ അല്ലെങ്കിൽ മറ്റേ എൻ്റെ വീഡിയോയ്ക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന വല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിലുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ഓക്കെ, നമ്മൾ സ്പിൻ ചെയ്യാൻ പോകുന്നുണ്ട്. സ്പിൻ ചെയ്യുന്നു. ബേസ് ഗൈസ്. സ്യൂളാണ് ഗൈസ്. ഫസ്റ്റ് തന്നെ സ്യൂൾ കിട്ടുന്നില്ല. സ്പിൻ ചെയ്യാം. സെക്കൻഡ് സ്പിൻ നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് നോക്കാം. ടാപ്പ് ചെയ്യാം. ഇനി സ്പിൻ ചെയ്യാം. ഐക്കോണിക് ഗൈസ്. ഐക്കോണിക്. റൊമനിങ്ക് വരട്ടെ. റൊമനിങ്ക്. കമോൺ. റൈറ്റ് ഫുട്ടറാണ്. യെസ്. റൊമനിങ്ക് ഗൈസ്. റൊമനിങ്ങിനെ കിട്ടി. ഭയങ്കരമായിട്ട് നേടി നമുക്ക് റൊമനിങ്ങിനെ. എന്താണിത്, വെറും 2 സ്പിന്നിന് നമുക്ക് റൊമനിങ്ങിന് കിട്ടി. നമുക്ക് 2 സ്പിന്നിന് കക്കാൻ കിട്ടി. അതുപോലെ നമുക്ക് 2 സ്പിന്നിന് റൊമനിങ്ങിന് കിട്ടി. എന്ത് പെട്ടെന്നല്ല കിട്ടി. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, അവൻ പറഞ്ഞത് അവന് റൊമനിങ്ങിന് കിട്ടിയ ബാക്കിയുള്ള കോയിൻസ് സേവ് ചെയ്യണമെന്ന്. അപ്പം നമുക്ക് റൊമനിങ്ങിനെ കിട്ടിയല്ലോ അവൻ്റെ അക്കൗണ്ടിൽ. അപ്പം ഇനി ഞാൻ അക്കൗണ്ട് മാറ്റാൻ പോകണം. അവന് ബയൺ മ്യൂണിക്ക് മാത്രം ഇറക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അടുത്ത അക്കൗണ്ട് എടുക്കാൻ പോകണം. അതിൽ AC മിലാനെ ഇറക്കാൻ പോകണം ഗൈസ്. ഓക്കെ, ഇത് മിലാൻ്റെ. എനിക്ക് 2 സ്പിന്നിൽ തന്നെ കക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിലിട്ട് നോക്കാം. 2 സ്പിന്ന് കിട്ടാൻ സാധ്യതയില്ല. നമുക്ക് മുമ്പത്തിൽ റൊമനിങ്ങിനെ 2 സ്പിന്ന് കിട്ടിയത് ഭയങ്കര. നമുക്ക് സ്പിൻ ചെയ്യാം. ബേസ്. സ്ലാട്ടൻ വന്നിട്ടുണ്ടല്ലോ. സ്ലാട്ടൻ അതുപോലെ നമുക്ക് ഒരു പ്രാവശ്യം സ്പിൻ നോക്കാം. ഐക്കോണിക്കാവൂ. ബേസ്. സിൽവർ ബോൾ. നമുക്ക് സ്പിൻ ചെയ്യാം. കമോൺ. ഈ പ്രാവശ്യം നോ ബേസ്. ഇത് കുറച്ച് നേരം പിടിക്കുന്നു. ഗുണ്ടകോൺ. സ്പിൻ ചെയ്യാം. കമോൺ. ബേസ്. മുമ്പത്തെ അക്കൗണ്ട് ഭയങ്കര ലക്കായിരുന്നു. 2 സ്പിന്ന് ബേസ്. 2 സ്പിന്നിൽ തന്നെ നമുക്ക് റൊമനിങ്ങിന് കിട്ടി. മുമ്പത്തെ അക്കൗണ്ടിൽ 2 സ്പിൻ തന്നെ കിട്ടി.
ഭയങ്കര ലക്കിലൊക്കെ ഉണ്ടാകുന്നു. ഇത് ഐക്കോണിക്കാവോ? ഓ വൈസ് ഐക്കോണിക് ബേസ് തന്നെയാണ് അതിൽ. മറ്റേ നമുക്ക് എന്ത് സുഖമായിട്ട് റൊമനിക്ക് കിട്ടിയത്. നമ്മൾ ടാർഗറ്റ് ചെയ്ത പ്ലെയർ സുഖമായിട്ട് നമുക്ക് കിട്ടി. ഇതിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് കക്കേനാണ്. ഇവൻ പറഞ്ഞിട്ടുള്ളത് കക്ക കിട്ടിയ പിന്നെ ആരും വേണ്ടെന്നാണ്. ഓ ബേസ് ഓ ബ്ലാക്ക് ബോളാണ്. കമോൺ കക്ക കമോൺ. ഐക്കോണിക് ബേസ് തന്നെ ബേസ്. ഓ കമോൺ കക്കയുടെ സ്റ്റാറ്റ്സ് നോക്കി നോക്കാം. കക്ക ഐക്കോണിക് ബേസ് ഗോൾഡൻ ബോൾ. ഐക്കോണിക് ബേസ്. ഗോൾഡൻ ബോൾ വീണ്ടും നോക്കാം. വീണ്ടും സ്പിൻ ചെയ്യാം. ഐക്കോണിക്കാണോ? അല്ല ബേസ്. കമോൺ കക്ക കമോൺ. എൻ്റെക്ക് 2 സ്പിൻ വാങ്ങാനുള്ളത്. കമോൺ ഐക്കോണിക് ബേസ്. ഗോൾഡൻ ബോളാണല്ലോ വിട്ടുകൊണ്ടിരിക്കുന്നത് കൂടുതൽ. കമോൺ കക്ക. ഓ ബേസ് ആശയമാണുള്ള. ഇതിൽ ഭയങ്കര പാടാണ് വെക്കാനായിട്ട്. 4000 സംതിങ് കോയിൻസ് ഉണ്ട്. ബേസ് വേണ്ടു. ഡൊണറൂമ ഇപ്പോൾ ആൾ PSC ആണ്. ഞാൻ PSC വേണം. വീണ്ടും ബേസ്. കമോൺ കക്ക കമോൺ. ഇരിക്കുന്നു അതൊക്കെ. ഞാൻ PSC ഫാനാകുന്നത് നെയ്മർ PSC ഉള്ളതുകൊണ്ടാണ്. ഞാൻ ബ്രസീൽ ഫാനാണ്, അതുകൊണ്ട് PSC ഫാൻ. ഈ ബ്രസീലിലെ എല്ലാ പ്ലേയേഴ്സിനും ഇഷ്ടമാണ്. ഓ ഇത് ഐക്കോണിക്കാവൂ. യെസ് ഐക്കോണിക് ഗൈസ്. ഐക്കോണിക്. ഓ കക്ക. ഫുൾ സ്ലീവ്സ് കണ്ടറിയാം. ഐക്കോണിക് മിലാൻ്റെ കക്കയാണ്. കക്ക. യെസ് ഇറ്റ്സ് കക്ക. യെസ് ഗൈസ് നമുക്ക് കക്കനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞത് കക്കനെ കിട്ടിയവന് നിർത്തിക്കോന്നാണ്. അവൻ പറഞ്ഞ പോലെ നമ്മൾ നിർത്താം. കക്കനെ കിട്ടിയവന് നിർത്താം. അവന് ബാക്കിയാ. 4000 കോയിൻസ് അങ്ങനെ ബാക്കി കിട്ടി. പോയി ചെക്കൻ പോയി. ഇതിപ്പോൾ നമ്മുടെ മൂന്നാമത്തെ അക്കൗണ്ടാണ്. ഇതിലാവാൻ പറഞ്ഞത് ഇൻസാഗിയും കക്കിയും വേണമെന്നാണ് ഗൈസ്. ഇൻസാഗിയും കക്കിയും കിട്ടോ നോക്കാം നമുക്ക്. ഇൻസാഗിയും കക്കിയും അവിടെ മൾഡി ഉണ്ടെന്നാണ് പറഞ്ഞേ. കമോൺ സ്പിൻ. സിൽവർ ബോള ഫസ്റ്റത്തേനൊക്കെ കിട്ടാൻ കുറച്ച് പാടാണ്. ഓക്കെ കമോൺ. കിട്ടും. കുറച്ചൊന്ന് പിടിച്ച് നോക്കാം. കുറച്ച് നിന്നിട്ട് നമുക്ക് സ്പിൻ ചെയ്യാം. ഓക്കെ ഐക്കോണിക് ബേസ്. സ്ലാട്ടൻ കിട്ടിയിട്ടുണ്ട്. സ്ലാട്ടൻ. ഓക്കെ വീണ്ടും സ്പിൻ ചെയ്യാം. കമോൺ ബേസ്. എപ്പോൾ വരും? കമോൺ ബേസ്. യെസ് ബേസ്. ഡൊണറൂമ വീണ്ടും ഡൊണറൂമ കിട്ടിയിട്ടുണ്ട്. മുമ്പത്തെ അക്കൗണ്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. കക്കേന 1 ടാപ്പ്, മൾഡീനി 1 ടാപ്പ്, ഇൻസാഗി 1 ടാപ്പ്. അത് ടാപ്പിൽ നോക്കാം. ഐക്കോണിക് guys. Yes ഐക്കോണിക്. ഓ കമോൺ. ഇൻസാഗി കക്ക മൾഡീനി വേണ്ട. ഇൻസാഗി കക്ക ഇൻസാഗി അവൻ പറഞ്ഞ ഇൻസാഗിയും കക്കയും ഇൻസാഗി കിട്ടിയിട്ടുണ്ട്. ഈ കക്കേനെ 2400 സംതിങ് കോയിൻസിൽ നമുക്ക് എടുക്കാൻ നോക്കാം. നീ കക്ക കിട്ടുമോ? കക്ക വരുമോ? കക്ക പ്ലീസ്. എനിക്ക് 200 കോയിൻസ് ഉണ്ടല്ലോ കക്ക. കമോൺ. വീണ്ടും ഡബിൾ ഐക്കോണിക്. നോ. വീണ്ടും കിട്ടുമോ നമുക്ക്? കമോൺ. ഓക്കെ ബേസ് എന്ന് പറഞ്ഞാൽ ഐക്കോണിക് വരും. ബേസ്. ഓക്കെ ഐക്കോണിക് ബേസ്. വീണ്ടും റൂം 2 പ്രാവശ്യം റൂം വീണ്ടും.
ചെക്കൻ്റെ ഇപ്പോൾ ഒരു റണ്ണറും ഉണ്ട്, ചെക്കൻ ട്രേഡ് ചെയ്യുന്നുണ്ട്. ഓ ബേസ് ചെക്കൻ പറഞ്ഞേക്കന് ആലിസും ബെക്കർ വേണമെന്ന്. ചെക്കൻ ഇപ്പോൾ ഡോണറുമ്പോൾ 3 അതിൻ്റെ ഒക്കെ ഉള്ളിൽ. അപ്പോൾ ചെക്കൻ ഇപ്പോൾ ട്രേഡ് ചെയ്തിട്ട് ആലിസിനെ എടുക്കും. ട്രേഡ് ബേസ് ആയിരിക്കും. Spinning, come on, iconic, guys. So 1800 something ഉള്ളൂ. Iconic, no base. Iconic എന്ന് പറഞ്ഞാൽ ബേസ് ഉള്ളൂ. ഒരു ആഴ്ച നമുക്ക് ബേസ് എന്ന് പറഞ്ഞാൽ നോക്കാം. ഐക്കോണിക് കിട്ടും ചിലപ്പോൾ. 1 ടാപ്പ് കക്ക and base iconic blast. Come on. ആദ്യത്തെ നിങ്ങൾ കണ്ടില്ല, ആദ്യത്തെ ഐക്കോണിക് നമുക്ക് ഈ അക്കൗണ്ടിലിട്ട് ഇൻസ്റ്റാക്കി. അത് നമ്മൾ വെറുതെ ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കി തന്നെ 1 ടാപ്പ് കക്ക 1 ടാപ്പ് മൾട്ടി 1 ടാപ്പ് ഇൻസ്റ്റാക്കി. അങ്ങനെ വെറുതെ ടാപ്പ് ചെയ്ത് നോക്കിയതാണ് നമുക്ക് ഇൻസ്റ്റാക്കി കിട്ടി. ചിലപ്പോൾ ട്രിക്കായിരിക്കും. ഞാൻ വെറുതെ ടാപ്പ് ചെയ്ത് നോക്കിയത്. ട്രിക്കിൻ്റെ ലക്കാണോ അല്ലെങ്കിൽ എൻ്റെ ലക്കാണോ അല്ലെങ്കിൽ അക്കൗണ്ടിൻ്റെ ലക്കോ? എൻ്റെ ലക്കാണ് സാധ്യത. അക്കൗണ്ടിൻ്റെ ലക്കാണ് ഓട്ടോ സ്റ്റീവൻ. Come on. Iconic base. വീണ്ടും ടെസ്റ്റിങ്. 2 പ്രാവശ്യം കടുപ്പിച്ച് ടെസ്റ്റിങ് കിട്ടിയിട്ടുണ്ട്. ടെസ്റ്റിങ് ഒരു ഐക്കോണിക് ബേസ്. ഇനി 1200 സംതിങ് ഉള്ളൂ. ഐക്കോണിക് നോ ബേസ്. വീണ്ടും ബേസ്. വെരി സാഡ്. ബേസ്. Come on, base. അലക്സാണ്ടർ ആർണോൾഡ് കിട്ടിയിട്ടില്ല. സെക്കൻഡിൽ അലക്സാണ്ടർ ആർണോൾഡ് ഇല്ല. ഓക്കെ ബേസ്. ബേസ്. ഐക്കോണിക് ബേസ്. 800 സംതിങ് കോയിൻസ് ഉള്ളൂല്ലോ. പക്ക കിട്ടുമോ? ബേസ്. കമോൺ ക്ലബ് ഐക്കോണിക് കോയിൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഐക്കോണിക് അടിച്ചു ബേസ്. ഐക്കോണിക് അടിച്ചു. അറ്റ്ലാസ്റ്റ് ഇത്ര നേരം കാത്തിരുന്ന് ഐക്കോണിക് വന്നു. ഇത് കക്കയാണെങ്കിൽ ചെക്കൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കക്കയാണ്. യെസ്. ഫുൾ സ്ലീവ് മിലാൻ്റെ ബാക്കിൽ കക്ക തന്നെ. കക്ക ഉറപ്പിച്ച് മോനെ. ചെക്കൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഭയങ്കര ഹാപ്പി. നമ്മളും ഭയങ്കര ഹാപ്പി. ചെക്കനും ഭയങ്കര ഹാപ്പി. കക്കിൻസാക്കി ചെക്കൻ ചോദിച്ചത് 2 കിട്ടി. അപ്പോൾ ഗൈസ് നമുക്ക് ഐക്കോണിക് കറക്കി 4 ഐക്കോണിക്സിന് കിട്ടി. 2 പ്രാവശ്യം കക്കേനെ കിട്ടി 2 അക്കൗണ്ടിൽ. പിന്നെ ഇൻസാഗിന് കിട്ടി, റുമനിങ്ങിന് കിട്ടി. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പാക്ക് ഓപ്പണിംഗ് ആയിരുന്നു. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ എൻ്റെ നിങ്ങൾ കുറേ ലൈക്ക് വന്നാലില്ലെങ്കിൽ ഞാൻ ഇനിയും പാക്ക് ഓപ്പണിങ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കും. ഗെയിം പ്ലേ ഇടും. പാക്ക് ഓപ്പണിങ്സ് ഞാൻ ഓപ്പണിങ്സ് മലയാളത്തിലാണ് പറയുക. ഗെയിം പ്ലേ ചിലപ്പോൾ ഇംഗ്ലീഷിൽ പറയും, ഹിന്ദിയിലും പറയും. എന്നുവെച്ചാൽ അങ്ങനത്തെ ആൾക്കാർക്ക് കണ്ടിട്ട് കുറച്ച് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണ് ഗൈസ്. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് നമ്മുടെ വീഡിയോ കഴിഞ്ഞു. കുറച്ച് നല്ല പ്ലെയേഴ്സിനൊക്കെ കിട്ടി. പിന്നെയും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാക്ക് ഓപ്പണിങ്സിനൊക്കെ ഞാൻ ഇടും. അപ്പോൾ അത് കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, ബൈ.